ഫീഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ന് രാത്രിയിൽ ലാലീഗയിൽ നടക്കാൻ പോകുന്ന എൽ ക്ലാസിക്കോയെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൽ ക്ലാസിക്കോയുടെ പ്രിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമാണ്, ഇന്ത്യൻ സമയം രാത്രി 1:30 നടക്കാൻ പോകുന്നത്. ബാഴ്സലോണയുടെ ക്യാമ്പ് നൗവിൽ വെച്ചിട്ടാണ് മത്സരമുള്ളത്. അപ്പോൾ ഇത് ഓരോ ക്ലാസിക്കോയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഒരു പ്രോപ്പർ ടൈറ്റിൽ ഡിസൈഡർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മത്സരം തന്നെയാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് കൂടുതൽ പ്രഷറിൽ പോകുന്നത് റയൽ മാഡ്രിഡ് ആയിരിക്കും എന്നുള്ളതാണ് എടുത്തു പറഞ്ഞൊരു സംഭവം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈ സീസണിലെ തന്നെ 4-ാമത്തെ ക്ലാസിക്കോ ആണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് 3 ക്ലാസിക്കോകൾ നടന്നു. 5-ാമത്തെ ക്ലാസിക്കോയും നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. കാരണം ആ ഒരു കോപ്പ ഡെൽറേയുടെ സെമി ഫൈനലിൻ്റെ സെക്കൻഡ് ലെഗ് ഉടനെ തന്നെ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരാനുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നടന്ന 3 ക്ലാസിക്കോയുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ആദ്യത്തെ ക്ലാസിക്കോ ലാലീഗയിൽ നടന്ന ക്ലാസിക്കോ ബെർണബയിൽ വെച്ചിട്ട് റയൽ മാഡ്രിഡ് വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ പിന്നീട് നടന്ന 2 ക്ലാസിക്കോകളും രണ്ടും കപ്പ് കോമ്പറ്റീഷൻസിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ടിലും ബാഴ്സലോണ വിജയിക്കും നമ്മൾ കണ്ടു. അതായത് സ്പാനിഷ് സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ ബാഴ്സലോണ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാമ്പ്യന്മാരാകും നമ്മൾ കണ്ടു. പിന്നെ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനലിൻ്റെ ഫസ്റ്റ് ലെഗിൽ ബെർണബയിൽ വെച്ച് നടന്ന മത്സരത്തിൽ 1-0 എന്നുള്ള സ്കോർ ലൈനിൽ ബാഴ്സലോണ വിജയിച്ചതാണ് നമ്മൾ കണ്ടത്. ഒരു വീക്ക് സ്ക്വാഡുമായിട്ടൊക്കെയാണ് ബാഴ്സലോണ മത്സരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു ബാഴ്സലോണയുടെ പ്രകടനമാണ് നമ്മൾ ആ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് യൂഷ്വലി നമ്മൾ ബാഴ്സലോണയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാത്ത തരത്തിലുള്ളൊരു ഫുട്ബോൾ കളിച്ചിട്ട് അവർ വിജയിച്ചു കയറുന്ന ചിത്രമാണ് നമ്മൾ ആ ഒരു മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 1-0 ബാഴ്സലോണ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കോപ്പ ഡെൽറേയുടെ സെക്കൻഡ് ലെഗ് എന്ന് പറയുന്നത് ക്യാമ്പ് നൗവിൽ വെച്ചിട്ടാണ് നടക്കുക. അപ്പോൾ അത് ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം. ഇതിൻ്റെ പ്രാധാന്യം കൂടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൈറ്റിൽ ഡിസൈഡറാണ്. കാരണം ആ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണയാണ് തലപ്പത്തിരിക്കുന്നത്. ചാവിയുടെ ബാഴ്സലോണ കംഫർട്ടബിളായിട്ട് 25 മത്സരങ്ങൾ കഴിയുമ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് 65 പോയിൻസുമായിട്ടാണ് തലപ്പത്തിരിക്കുന്നത്. രണ്ടാമതുള്ള റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 56 പോയിൻസാണുള്ളത്. 9 പോയിൻസിൻ്റെ വ്യത്യാസമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പോയിൻസ് ഗ്യാപ്പ് കുറയ്ക്കാം, 6 പോയിൻസ് ആക്കിയിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് വീണ്ടും ഒരു ടൈറ്റിൽ റേസ് ഇവിടെ ഉണ്ടാകുമെന്നുള്ള തരത്തിലുള്ള ഒരു ആംഗിളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. 6 പോയിൻസാക്കി കുറയ്ക്കാൻ കഴിഞ്ഞാൽ മാത്രം ഈ മത്സരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 മത്സരങ്ങളായിരിക്കും ബാക്കി ഉണ്ടാവുക. അപ്പോൾ 6 പോയിൻസിൻ്റെ ഗ്യാപ്പ് അത്ര വലിയൊരു ഗ്യാപ്പായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. എന്നാലും ഒരു ഹെൽത്തി ലീഡാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. എന്നാലും ഒരു ടൈറ്റിൽ റേസ് അവിടെ ഉണ്ടാകും. ഇനി നേരെ മറിച്ച് ബാഴ്സലോണ ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞാലോ, ബാഴ്സലോണ ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ഗ്യാപ്പ് 12 മാറും. 12 പോയിൻസിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക 12 മത്സരങ്ങളാണ്. അപ്പോൾ 12 മത്സരങ്ങളിൽ 12 പോയിൻസിൻ്റെ ഗ്യാപ്പ്, അതായത് 4 മത്സരങ്ങൾ പരാജയപ്പെടേണ്ട ഒരു സ്ഥിതി. എന്നാൽ മാത്രമേ റയൽ മാഡ്രിഡിന് തിരികെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. റയൽ മാഡ്രിഡ് ആണെങ്കിൽ എല്ലാ മത്സരം വിജയിക്കേണ്ട ഒരു സ്ഥിതിയും വരും. അപ്പോൾ അത് വളരെ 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 ഡിഫിക്കൽട്ട് ആയിരിക്കും റയൽ മാഡ്രിഡ് സംബന്ധിച്ചോളം. ഈവൻ ദോ റയൽ മാഡ്രിഡൊക്കെ വലിയ രീതിയിലുള്ള കമ്പാക്കുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന തരത്തിലുള്ളൊരു സൈഡാണെങ്കിൽ പോലും അത് വലിയൊരു ഗ്യാപ്പായിരിക്കും. അപ്പോൾ അതോടുകൂടിയിട്ട് ടൈറ്റിൽ ഏകദേശം ബാഴ്സലോണയിൽ എത്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു മത്സരം ബാഴ്സലോണ വിജയിച്ചു കഴിഞ്ഞാൽ ഇനി സമനിലയായി കഴിഞ്ഞാലോ ടേബിളിൻ്റെ സ്ഥിതി അതുപോലെ തന്നെ തുടരും. ആ ഒരു 9 പോയിൻസിൻ്റെ വ്യത്യാസത്തിൽ തന്നെ കാര്യങ്ങൾ തുടരും. അപ്പോഴും ഡിഫിക്കൽട്ടാണ് റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതിനെ എങ്ങനെ സൈക്കോളജിക്കലി രണ്ട് ടീമുകളും ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കാണാൻ ആഗ്രഹമുള്ള മറ്റൊരു സംഭവം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ പ്രഷർ ഇതിൽ ആർക്കായിരിക്കും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. കൂടുതൽ പ്രഷർ എന്തായാലും റയൽ മാഡ്രിഡിനായിരിക്കും. ബാഴ്സലോണക്ക് കുറേ കൂടി കംഫർട്ടബിളായിട്ട് ഈ മത്സരത്തെ നേരിടാൻ പറ്റും. ഒന്ന്, ഹോം ക്രൗഡിന് മുമ്പിലാണ് മത്സരമുള്ളത്. മറ്റൊന്ന്, ഓൾറെഡി 9 പോയിൻസിൻ്റെ ലീഡുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം അനിവാര്യമായിട്ടുള്ളൊരു മത്സരമല്ലല്ലോ. അതായത് ഒരു മസ്റ്റ് വിൻ ഗെയിമല്ല, നേരെ മറിച്ച് റയൽ മാഡ്രിഡിൻ്റെ ചിന്ത എങ്ങനെയായിരിക്കും, ഇതൊരു മസ്റ്റ് വിൻ ഗെയിമായിട്ടാണ് അവർ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സൈക്കോളജിക്കൽ ബാറ്റിലുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ രണ്ട് ടീമുകൾ ഈ മത്സരത്തെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനലിൽ ഫസ്റ്റ് ലെഗിൽ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവർ ഹാൻഡിക്യാപ്ഡ് ആയിരുന്നു. കാരണം എന്താണ്, അവർക്ക് ഡിഫൻസിൽ ക്രിസ്ത്യൻസിനെ ലേറ്റ് ആയിട്ട് നഷ്ടപ്പെടുന്ന ചിത്രം കണ്ടു. അലോൺസോണ് വന്നിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡ് പെഡ്രി ഓൾറെഡി ഔട്ടായിരുന്നു, ഡെംബേലെ ഓൾറെഡി ഔട്ടായിരുന്നു. അപ്പോൾ അവർ അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ലെവൻഡോസ്കിയെ നഷ്ടപ്പെട്ടുള്ള ഒരു മത്സരമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മേജർ താരങ്ങളൊക്കെ മിസ്സിംഗ് ആയിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർ ആ ഒരു കോൺടെക്സ്റ്റിനനുസരിച്ച്, ആ ഒരു സിറ്റുവേഷനുസരിച്ച് ആ ഒരു പ്രാഗ്മാറ്റിക് രീതിയിൽ കളിക്കുകയും അവർ പൊസഷൻ സറണ്ടർ ചെയ്യുകയും മത്സരത്തിലാകെ 4-4 അറ്റംപ്റ്റുകൾ മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ. അതിൽ 2 ടാർഗറ്റിലേക്ക് അടിക്കുകയും അതിലൊന്ന് അവർ ഗോളാക്കി മാറ്റുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളൊരു മത്സരമാണ്. റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം ഈ പൊസിഷൻ കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ലാതെയാണ് അവർ കളിച്ചിട്ടുള്ളത്. കാരണം അവരുടെ യൂഷ്വൽ സ്റ്റൈൽ എന്താണ്, പൊസിഷൻ സറണ്ടർ ചെയ്തിട്ട് പിന്നെ ഈ പ്രഷർ അബ്സോർബ് ചെയ്തതിന് ശേഷം കൗണ്ടർ അറ്റാക്കിങ്ങിൽ ടീമുകളെ ഹേർട്ട് ചെയ്യുക എന്നുള്ള രീതിയാണല്ലോ റയൽ മാഡ്രിഡിൻ്റേതുള്ളത്. അപ്പോൾ അത് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം പൊസിഷൻ കൂടുതൽ അവരുടെ അടുത്തായിരുന്നു. അപ്പോൾ ഓൺ ദ ബോൾ ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവർക്ക് ഒരൊറ്റ ഷോട്ട് പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ കഴിയാത്തൊരു മത്സരമായിരുന്നു ബാഴ്സലോണയ്ക്കെതിരെ കഴിഞ്ഞ ക്ലാസിക്കോയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. 13 മറ്റംപ്റ്റുകൾ അവർ നടത്തി. പക്ഷേ ആ പൊസിഷൻ വെച്ചിട്ട് അവർക്ക്
ടാർഗറ്റിലേക്കൊന്നും അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കളിക്കാനായിരിക്കും റയൽ മാഡ്രിഡ് ശ്രമിക്കുന്നുണ്ടാവുക. പിന്നെ മാത്രമല്ല, ഈ ഒരു മത്സരത്തിൻ്റെ ഒരു അപ്രോച്ചിനെ പറ്റിയിട്ട് പിന്നെ പ്രസ് കോൺഫറൻസിൽ രണ്ട് മാനേജർമാരും പറഞ്ഞിട്ടുള്ളത് കുറേ കൂടി കൺട്രോള് താല്പര്യമുണ്ട് ചാവിക്കുന്നുള്ളതാണ്. അപ്പോൾ കുറേ കൂടി പൊസിഷനിൽ കളിക്കണം, കാരണം ഹോം ക്രൗഡിന് മുമ്പിലായിരിക്കുമല്ലോ കളി ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ ഈ ബെർണബയിൽ കളിച്ചിട്ടുള്ള രീതിയിൽ കളിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അത് ഒരു ഒരു ബാഴ്സലോണ സ്റ്റൈൽ ഓഫ് പ്ലേയും അല്ല, നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ സീസൺ ഉടനീളം അവർ കുറച്ചൊരു ഒരു പ്രാഗ്മാറ്റിക് അപ്രോച്ചാണ് ലാലിഗയിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ അവരുടെ ക്രിയേറ്റിവിറ്റിയിൽ കാര്യമായിട്ടുള്ള പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡെംബേലെയും പെഡ്രിയും ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവർക്ക് ക്രിയേറ്റിവിറ്റിയിൽ സാരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അവരുടെ ഡിഫൻസ് പ്രിവെയിൽ ചെയ്യുകയാണ് പല മത്സരങ്ങളും. അവരുടെ ഡിഫൻസ് സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഗോൾ കീപ്പർ ടേസ്റ്റഗൻ സംബന്ധിച്ചോളം ബാഴ്സലോണയുടെ പ്ലെയർ ഓഫ് ദ സീസൺ ആയിട്ട് നമുക്ക് കണക്കാക്കേണ്ട തരത്തിലുള്ള ഒരു പ്ലെയറാണ്. മാത്രമല്ല ലാലിഗയിൽ തന്നെ പ്ലെയർ ഓഫ് ദ സീസൺ ഷൗട്ടിലേക്ക് നമുക്ക് ടേസ്റ്റഗൻ്റെ പേര് ഉൾപ്പെടുത്തേണ്ടി വരും. മാരകമായിട്ടുള്ള സേവുകൾ പല മത്സരങ്ങളും വളരെ ക്രൂഷ്യൽ മൊമെൻറ്റ്സുകളിൽ നടത്തിയിട്ടുണ്ട്. ടേസ്റ്റഗൻ ഒറ്റയ്ക്ക് പല മത്സരങ്ങളും ബാഴ്സലോണയെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് ടേസ്റ്റഗൻ എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടത്. ആകെ 8 ഗോളുകൾ മാത്രമേ ബാഴ്സലോണ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഡിഫൻസിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ടേസ്റ്റഗൻ മനോഹരമായിട്ടുള്ള സേവുകൾ നടത്തിയിട്ടുള്ള മത്സരങ്ങളുണ്ട്. 8 ഗോളുകളാണ് 25 ലാലിഗ മത്സരങ്ങൾ കഴിയുമ്പോൾ ബാഴ്സലോണ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതൊരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. നേരെ മറിച്ച് റയൽ മാഡ്രിഡ് കാര്യം എടുത്തു കഴിഞ്ഞാലോ, റയൽ മാഡ്രിഡ് 19 ഗോളുകളാണ് ഈ സീസണിൽ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ വലിയ ഒരു ഡിഫറൻസ് ഉണ്ട്, എങ്ങനെയാണ് ഡിഫൻസ് രണ്ട് സൈഡിൻ്റെയും പ്രവർത്തിക്കുന്നുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ സെക്കൻഡ് ബെസ്റ്റ് ഡിഫൻസാണ്. റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും ഒരേ രീതിയിലുള്ള ഡിഫൻസാണുള്ളത്. 19 ഗോളുകളാണ് രണ്ട് ടീമുകളും കൺസീഡ് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ബെസ്റ്റ് ഡിഫൻസുകൾ മാഡ്രിഡ് ടീമുകൾക്കാണ്. പക്ഷേ ബാഴ്സലോണ 8 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഒരു സംഭവമാണ്. അപ്പോൾ അവരുടെ ഡിഫൻസ് അവരെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു സീസണിൽ എന്നുള്ളത് എടുത്ത് പറയണം. അപ്പോൾ അതിന് ഒരു സ്ട്രക്ചറൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ അവർക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ അപ്രോച്ചിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ ആ ഒരു യൂഷ്വൽ 4-3-3 സിസ്റ്റത്തിൽ നിന്ന് മാറി ചിന്തിക്കണമോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ 4-3-3 കളിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതുണ്ട് ഒരു പ്രധാന പ്രശ്നത്തിന്. എന്താണ് ആ പ്രധാന പ്രശ്നം? ആ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഷ്യസ് ജൂനിയറിൻ്റെ ബെസ്റ്റ് എങ്ങനെ ഈ ബാഴ്സലോണയ്ക്കെതിരെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ബാഴ്സലോണയുടെ ഒരു സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ ഈ റയൽ മാഡ്രിഡിനെതിരെ കൃത്യമായിട്ട് അവർ യൂസ് ചെയ്യുന്ന ഒരു ടാക്ടിക്സ് എന്താണ്? അരൂഹോയെ പിടിച്ച റൈറ്റ് ബാക്ക് ആയിട്ട് കളിപ്പിക്കും. അങ്ങനെ അരൂഹോയും വിനീഷ്യസ് ജൂനിയറും തമ്മിലുള്ള ബാറ്റിൽ അരൂഹോ വിൻ ചെയ്യുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ വിനീഷ്യസ് ജൂനിയറിന് കൂടുതലായിട്ട് ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ അവിടെ ഒരു ഓവർലോഡ് സൃഷ്ടിച്ചുകൊണ്ട് ഈ അരൂഹക്കും കൂണ്ടേക്കും, അരൂഹയും കൂണ്ടേയും അവിടെ ഉണ്ടാവും. അവരെ രണ്ടുപേരെയും എങ്ങനെ ടാക്കിൾ ചെയ്യാമെന്നുള്ളൊരു ചിന്ത കാലവൻഷൂരിൻ്റെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നൊരു ചോദ്യം, ആരായിരിക്കണം ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിക്കാമെന്നതാണ്. മെൻഡി തിരികെ വരുന്നുണ്ട്. അപ്പോൾ മെൻഡി സ്റ്റാർട്ട് ചെയ്യണമോ അതോ നാച്ചോ തന്നെ സ്റ്റാർട്ട് ചെയ്യണമോ അതോ ഇനി കമവിംഗ സ്റ്റാർട്ട് ചെയ്യണമോ, അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. കമവിംഗ മിഡ്ഫീൽഡിൽ കിടിലം പ്രകടനമാണ് ലിവർപൂളിനെതിരെ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെക്കൻഡ് ലെഗിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ മിഡ്ഫീൽഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണം അദ്ദേഹത്തെ എന്നാണ് എൻ്റെ ഒരു ചിന്ത. പക്ഷേ കാർലോ അൻസെലോട്ടി ആയതുകൊണ്ട് എന്തായിരിക്കും തീരുമാനിക്കാന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ ചൊമേനിയെ തന്നെ പിടിച്ച് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ, കമവിംഗയെ മൊത്തത്തിൽ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാതിരിക്കുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ആൾ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ആൾ വേഴ്സറ്റൈൽ ആയതുകൊണ്ട് ആണ് വേണമെങ്കിൽ ലെഫ്റ്റ് ബാക്ക് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആരെ അവിടെ കളിപ്പിച്ചാലാണ് വിനീഷ്യസ് ജൂനിയറിന് കൂടുതൽ സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് ഇപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. മെൻഡിക്ക് കൂടുതൽ സപ്പോർട്ട് വിനീഷ്യസ് ജൂനിയറിന് കൊടുക്കാൻ പറ്റുമോ, അതൊരു ചോദ്യമാണ്. അപ്പോൾ അത് ആ ഒരു ഏരിയയിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ബാറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാനുള്ള കാരണം ഞാൻ സ്റ്റാറ്റ്സിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് വിനീഷ്യസ് ജൂനിയറിൻ്റെ രണ്ട് സ്റ്റാറ്റ്സുകൾ വളരെ സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഒന്ന്, ആൾ ലാലിഗയിൽ 8 ഗോളുകൾ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. 77 ഡ്രിബിളുകളാണ് വിനീഷ്യസ് ജൂനിയർ ഈ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളത്, സക്സസ്ഫുൾ ഡ്രിബിളുകൾ ലാലിഗയിൽ. അപ്പോൾ അതിന് ക്ലോസ് ആയിട്ട് മറ്റൊരു താരവും റയൽ മാഡ്രിഡ് ഇല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഹൈ നമ്പറാണത്. അതോടൊപ്പം ഏറ്റവും കൂടുതൽ കീ പാസുകൾ ലാലിഗയിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത് വിനീഷ്യസ് ജൂനിയറാണ്. 47 കീ പാസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രിബിള് ചെയ്യാനും ആ ഒരു ഏരിയയിൽ നിന്ന് കീ പാസുകൾ കൊടുക്കാനും കഴിവുള്ളൊരു പ്ലെയറാണ് വിനീഷ്യസ് ജൂനിയർ. റയൽ മാഡ്രിഡിൻ്റെ മേജർ ആയിട്ടുള്ള ഒരു ഔട്ട്ലെറ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗോൾ അടിക്കാനും ഗോൾ ആ ഒരു ഏരിയയിൽ നിന്നാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുതന്നെയാണ് ബാഴ്സലോണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അരൂഹയും കൂണ്ടയൊക്കെ വെച്ചിട്ട്, പ്രത്യേകിച്ച് അരൂഹയെ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് കൂടുതൽ ഔട്ട്പുട്ട് സൃഷ്ടിക്കാനും അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയറിനെ കൊണ്ട് കൂടുതൽ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കാനും ആളിനെ ഐസൊലേറ്റ് ചെയ്യപ്പെടാതിരിക്കാനും റയൽ മാഡ്രിഡ് ശരിക്കും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള ടാക്ടിക്സ്, അവിടെ ഒരു ഓവർലോഡ് സൃഷ്ടിക്കാനുള്ള കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കോമ്പിനേഷൻ പ്ലേ, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ മിഡ്ഫീൽഡിൽ ആരാണോ കളിക്കുന്ന ആളും അതുപോലെ
ഫുൾ ബാക്കായിട്ട് കളിക്കുന്ന ആളും അതുപോലെ ബെൻസീമയും എല്ലാവരും കൂടിയിട്ട് അവിടെ വിനീഷ്യസ് ജൂനിയറുമായിട്ട് കൂടുതൽ കോമ്പിനേഷൻ പ്ലേ വർക്ക്ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ആൾ ഐസൊലേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആളെ ഈസിലി ആ രൂഹോ ഡിഫെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് വീണ്ടും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. പിന്നെ ബെൻസീമ ട്രെയിനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ആൾ ഫിറ്റാണെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ആൾ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ബെൻസീമ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം ശരിക്കും അവരെ അഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ബെൻസീമ സ്റ്റാർട്ട് ചെയ്യും, അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ബെൻസീമയും വിനീഷ്യസും തമ്മിലുള്ള കോമ്പിനേഷൻ വർക്ക്ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു ചോദ്യം ഈ റോഡ്രിഗോ സ്റ്റാർട്ട് ചെയ്യണമോ എന്നുള്ളതാണ്. റോഡ്രിഗോ റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. റോഡ്രിഗോയുടെ ബെസ്റ്റ് നമ്മൾ കാണാറുള്ളത് ആ ഒരു സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ, ആ ഒരു ടെന്ന് റോളിലൊക്കെ കളിക്കുമ്പോഴാണ് റോഡ്രിഗോയുടെ ബെസ്റ്റ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഒരു കൂടുതൽ അറ്റാക്കിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർമേഷനിൽ, അതായത് ആ യൂഷ്വൽ 4-3-3 മാറ്റിയിട്ട് ഒരു 4-2-3-1 അങ്ങനെയുള്ളൊരു പരിപാടി, ഒരു ഡബിൾ പിവോട്ടിലൊക്കെ കളിപ്പിക്കുന്ന ഒരു രീതി ടാലോൺ ചോട്ടി മത്സരത്തിൽ ട്രൈ ചെയ്യുമോ, അത് ഒരു ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്ന കാര്യമാണ്. പക്ഷേ യൂഷ്വലി ആൾ ആ ഒരു 4-3-3 തന്നെയാണ് കളിപ്പിക്കുക. അങ്ങനെ 4-3-3 കളിപ്പിക്കുകയാണെങ്കിൽ റോഡ്രിഗോക്ക് ഒരു സ്ഥാനം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം. കാരണം ഗോളുകൾ വേണം, അപ്പോൾ അതിന് ക്രിയേറ്റീവായിട്ടുള്ള പ്ലെയേഴ്സ് കൂടുതൽ കളിക്കേണ്ടതായിട്ടുണ്ട് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. ഇനിയിപ്പോൾ ലിവർപൂളിനെതിരെ കളിച്ചിട്ടുള്ള അതേ ടീമിനെ തന്നെ കളിപ്പിക്കുമോ എന്നുള്ള ചോദ്യം കൂടി ബാക്കി നിൽക്കണം. അപ്പോൾ മറ്റൊരു പ്രശ്നം എന്താണ്, ഈ കാർവാഹാലിൻ്റെ ഫിറ്റ്നസ്സാണ്. കാർവാഹാൽ തുടരെ തുടരെ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ 90 മിനിറ്റുകൾ കളിക്കുമ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിലും ലിവർപൂളിനെതിരെ ആൾ ഇത്തിരി വൾണറബിൾ ആയിരുന്നു എന്നുള്ള നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കാർവാഹാൽ ഗാവിക്കെതിരെയായിരിക്കും കളിക്കുന്നുണ്ടാവുക. അപ്പോൾ അവിടെ ഗാബിയുടെ എനർജിക്കെതിരെ ഈ കാർവാഹാലിന് എന്താ പറയുക, കാർവാഹാൽ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബിഗ് ഗെയിമുകളിൽ കാർവാഹാൽ തൻ്റെ ഗെയിം സ്റ്റെപ്പ് ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അതൊരു ബാറ്റിലാണ്, ഒരു ഇൻട്രസ്റ്റിംഗ് ബാറ്റിലാണ് അവിടെ ആ ഒരു ഗാവി ഈ കാർവാഹാൽ സാധനം. ഇനി വാസ്കസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. ഇനി ആ മിഡ്ഫീൽഡിൽ ക്രൂസ് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അബ്സല്യൂട്ട്ലി ബ്രില്ലിയൻ്റ് ആയിരുന്നു. ക്രൂസ് ഒരു യുണീക്ക് പ്ലെയറാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ക്രൂസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം, മസ്റ്റായിട്ടും സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ ക്രൂസും മോഡ്രിച്ചും സ്റ്റാർട്ട് ചെയ്യണമോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് കൂടുതൽ എനർജി ആ ഒരു മിഡ്ഫീൽഡിൽ വേണമോ എന്നുള്ളതാണ്. മോഡ്രിച്ചിനൊന്നും എനർജി ഇല്ല എന്നുള്ളതല്ലാട്ടോ പറയുന്നത്, പക്ഷേ മിഡ് വീക്കിൽ കളിച്ചിട്ടുള്ളതാണ്. ഇതാണ് മറ്റൊരു ആസ്പെക്റ്റ് ഇതിൽ. റയൽ മാഡ്രിഡ് മിഡ് വീക്കിൽ കളിച്ചിട്ടുള്ളതാണ്. ബാസോണ സംബന്ധിച്ചിടത്തോളം അവരെ ക്ലബ്ബ് അത്ലറ്റിക്കുമായിട്ട് കളിച്ചതിന് ശേഷം ഒരു ഒരു 1 വീക്ക് കംപ്ലീറ്റ് റെസ്റ്റ് കിട്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, ഫറ്റീഗിൻ്റെ പ്രശ്നം ഉണ്ടാകും റയൽ മാഡ്രിഡിന്. ബാസോണ വളരെയധികം ഫ്രഷ് ആയിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്, അതൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ മിഡ് വീക്കിൽ കളിച്ചതിന് ശേഷം ഉടനെ തന്നെ ഈ ക്ലാസിക്കോ പോലെയുള്ള ഒരു വളരെ ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള മത്സരത്തിൽ ക്രൂസിനെയും മോഡ്രിച്ചിനെയും ഒരുമിച്ച് ഇറക്കണമോ എന്നുള്ള ചോദ്യമാണ്. രണ്ടും വേറെ ലെവൽ പ്ലേയേഴ്സാണ്. പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഞാൻ കരുതുന്നത് ആ ഒരു കമവിംഗ, സബയോസ്, അതുപോലെ ക്രൂസ് ആ ഒരു മിഡ്ഫീൽഡ്, അല്ലെങ്കിൽ വാൽവെർദയെ മിഡ്ഫീൽഡിൽ കളിപ്പിച്ച് റോഡ്രിഗോയെ ആ ഒരു റൈറ്റ് വിങ്ങിൽ കളിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ, കൂടുതൽ എനർജി ആ ഒരു മിഡ്ഫീൽഡിൽ പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ചേഞ്ചസുകൾ കാർലോ ആൻസെലോട്ടി വരുത്താനുള്ള സാധ്യതകളുണ്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ കാത്തിരുന്ന് കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ക്രൂസ് മോഡ്രിച്ച് ചൊമേനി, അല്ലെങ്കിൽ ക്രൂസ് മോഡ്രിച്ച് കമവിങ്ക ആ ഒരു പിന്നെ മിഡ്ഫീൽഡ് 3 തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ആ ടീം ന്യൂസ്. ഇനി ബാസ്മണയുടെ മിഡ്ഫീൽഡ് 3 നോക്കിക്കഴിഞ്ഞാൽ കെസിയ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ കെസിയയും ഫ്രാങ്കി ഡിയോങ്ങും ബിസ്ക്കറ്റ്സും തന്നെയായിരിക്കും. അതുപോലെ ബിസ്ക്കറ്റ്സ് ക്രിയേറ്റീവ് സൈഡിൽ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ബുസ്കറ്റ്സും റഫീനിയും തമ്മിലുള്ള ആ ഒരു വേവ് ലെങ്ത് നല്ല രീതിയിൽ വർക്ക്ഔട്ട് ആകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2 മത്സരങ്ങളും വലൻസിയക്കെതിരെയും ക്ലബ് അത്ലറ്റിക്കിനെതിരെയും അവർ ആ ഒരു കോംബോ വർക്ക്ഔട്ട് ആകുന്നതും നമ്മൾ കണ്ടതാണ്. റഫീനിയയും അത്തരത്തിൽ ഔട്ട്പുട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഡെംബലയുടെ ആബ്സെൻസിൽ ആൾ സ്റ്റെപ്പ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ബാസ്മണെ സംബന്ധിച്ചിടത്തോളം ഗ്രേറ്റ് പേസ് ഒന്നും അവർക്ക് അവകാശപ്പെടാനില്ല അവരുടെ ആ ഒരു അറ്റാക്കിംഗ് ലൈനപ്പിൽ. ഇപ്പോൾ ഡെംബലയുടെ പേസ് ഒന്നും റഫീനിയക്കില്ല, അത് നമുക്കറിയാം. ലാക്ക് ഓഫ് പേസ് ബാസ്മണക്ക് അപ്ഫ്രണ്ട് ഉണ്ട്, പക്ഷേ ലെവൻഡോസ്കി ഒക്കെ വളരെ ക്ലെവർ ആയിട്ടുള്ള ഫുട്ബോളറാണ്. ഇത്തിരി റസ്റ്റിയാണ് ആൾ, പക്ഷേ ക്ലെവറാണല്ലോ ലെവൻഡോസ്കി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഗാവി, ലെവൻഡോസ്കി, റഫീനിയ ഫ്രണ്ട് ത്രീ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഡിഫൻസിലേക്ക് വരുമ്പോൾ അലയാന്ദ്രോ ബാൽഡെ, കൂൻഡെ, അറൂഹോ, ക്രിസ്റ്റ്യൻസൺ ആ ഒരു ബാക്ക് ഫോർ തന്നെ ആയിരിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിൽ ബാൽഡേക്കാണ് ഏറ്റവും കൂടുതൽ പേസ് ഉള്ളത് ആ ഒരു ബാസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്രിബിളും കാര്യങ്ങളൊക്കെ ആ ലെഫ്റ്റ് സൈഡിലൂടെ നമുക്ക് കാണാൻ സാധ്യതയുണ്ട് എന്നുള്ള തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഒരു ലൈനപ്പും അതിൻ്റെ ഒരു ടാക്ടിക്കൽ പ്രിവ്യൂ ആയിട്ടൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന കാര്യം. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ബാസ്മണെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രഷർ ഇല്ലാതെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു മത്സരമാണ്. അവർക്ക് വെയിറ്റ് ചെയ്യാം. അതായത് ഈ റയൽ മാഡ്രിഡ് സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ ഗോളുകളും കാര്യങ്ങളും വന്നിട്ടില്ലെങ്കിൽ അവർ കുറേ കൂടി ഡെസ്പറേറ്റ് മോഡിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഡെസ്പറേറ്റ് മോഡിലേക്ക് എത്തുമ്പോൾ ബാസ്മണക്ക് ഈ റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസിൽ ഇഷ്ടംപോലെ സ്പേസ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ ബാസ്മണ ശ്രമിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ആദ്യത്തെ ഒരു 20-25 മിനിറ്റ്സിൽ ചിലപ്പോൾ നല്ല ഫ്ലൈയിങ് ആയിട്ട് റയൽ മാഡ്രിഡ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മസ്റ്റ് വിൻ ഗെയിമാണല്ലോ.
ബാഴ്സലോണക്ക് കുറച്ചും കൂടെ കണ്ടെയ്ൻ ചെയ്തിട്ട് കളിക്കാൻ പറ്റുന്ന ഒരവസരമാണ്. പക്ഷേ ക്രൗഡിന് മുമ്പിൽ കളിക്കുന്നതുകൊണ്ട് ബാഴ്സലോണക്ക് ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു കോപ്പ ഡെൽ റേയിലെ ഫസ്റ്റ് ലെഗിൽ കളിച്ചിട്ടുള്ള പോലെയുള്ള രീതിയിലുള്ള ആ ഒരു വല്ലാത്ത രീതിയിൽ ഡ്രോപ്പ് ബാക്ക് ചെയ്തിട്ട് കളിക്കാൻ പറ്റില്ല, ക്രൗഡ് അതിന് സമ്മതിക്കില്ല. അപ്പോൾ കുറേ കൂടി പൊസിഷൻ ഹാൻഡിൽ ചെയ്തിട്ട് കളിക്കാനായിരിക്കും ബാഴ്സലോണ ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷേ അവർ ഹൈലൈനൊക്കെ കീപ്പ് ചെയ്തിട്ട് ബാഴ്സലോണ കളിക്കുമ്പോൾ കെയർഫുള്ളായിട്ട് നിൽക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സ്പേസ്, അവരുടെ പുറകിലുള്ള സ്പേസ് വിനീഷ്യസ് ജൂനിയറും അതുപോലെ വാൽവർദിയും ബെൻസീമയും ഒക്കെ യൂട്ടിലൈസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആരെയായിരിക്കും കാർലോ ആൻസെലോട്ടി അവർ മിഡ്ഫീൽഡിൽ ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഇനി സർപ്രൈസിംഗ് ആയിട്ട് ഒരു ഡബിൾ പിവോട്ട് ചൂസ് ചെയ്യുമോ എന്നുള്ളതാണ്. അതുപോലെ റയൽ മാഡ്രിഡിന്റെ ഡിഫൻസിലേക്ക് വരുമ്പോൾ രണ്ട് പേരുകൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന് മെലിറ്റാവോയുടേത്, മറ്റൊന്ന് നാച്ചോയുടേത്. നാച്ചോ 100% റയൽ മാഡ്രിഡിന് ഏത് പൊസിഷനിൽ കളിച്ചാലും കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ മത്സരത്തിലും ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ കാർലോ ആൻസെലോട്ടി ചോദ്യമാണ്. മെലിറ്റാവോ ശരിക്കും അണ്ടർ റേറ്റഡ് ആയിട്ട് കളിക്കുന്ന ഒരു സെൻറ്റർ ബാക്കാണെന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ബ്രില്ല്യൻ്റ് ആയിട്ടാണ് ആൾ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികം മിസ്റ്റേക്കുകളും കാര്യങ്ങളൊന്നും വരുത്താതെ വളരെ കാമായിട്ടാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് മെലിറ്റാവോ എന്നുള്ളത് എടുത്തു പറയേണ്ട സംഭവമാണ്. പിന്നെ മാത്രമല്ല, ചില സമയങ്ങളിൽ ആൾ ബോളുമായിട്ട് മുമ്പോട്ട് പോകുന്നതും കാണാൻ രസമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ വളരെ കംഫർട്ടബിളാണ് ഓൺ ദ ബോൾ. അത് പല സമയങ്ങളിലും ആൾ റൈറ്റ് ബാക്കൊക്കെ ആയിട്ട് കളിക്കാറുണ്ട്, ഈവൻ ബ്രസീലിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോളൊക്കെ ക്യാരി ചെയ്യാനും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിഫൻഡറാണ് മെലിറ്റാവോ. മെലിറ്റാവോ സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് തന്നെയാണ് റയൽ മാഡ്രിഡ് ഡിഫൻസിൽ നിൽക്കുന്നത്. ഇപ്പോൾ മെലിറ്റാവോ റുഡിഗറും നല്ല രീതിയിൽ കോംപ്ലിമെൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ക്രിയേറ്റിവിറ്റി ഒരു പ്രശ്നം തന്നെയാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പെഡ്രിയുടെ ആബ്സെൻസിൽ എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം പെഡ്രിയാണ് ഏറ്റവും കൂടുതൽ കീ പാസുകൾ ലാലീഗയിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചില സ്റ്റാറ്റ്സുകൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ പെഡ്രി ഒരു മേജർ മിസ്സാണ്. പെഡ്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഇഞ്ചുറി പറ്റിയിട്ട് തിരികെ ട്രെയിനിങ്ങിലേക്ക് വന്നിട്ട് വീണ്ടും ഇഞ്ചുറി പറ്റിയിട്ട് വീണ്ടും ഒരു മാസം എങ്ങാനും ഔട്ടാവും എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ അത് ഈ ക്ലാസിക്കോയിൽ ആദ്യം കളിക്കുന്നുള്ള വാർത്തയൊക്കെയാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു മേജർ ബ്ലോ ആണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പെഡ്രി ഇല്ലാതെയും ഡെംബേലെ ഇല്ലാതെയും ക്രിയേറ്റീവ് സൈഡിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ബാഴ്സലോണ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡ് വിജയിച്ചിട്ടില്ലെങ്കിൽ ലാലീഗ ഇത്തവണ റയൽ മാഡ്രിഡ് മറക്കേണ്ടി വരുന്നതാണ് ഞാൻ കരുതുന്നത്. ശരിയാണ്, 12 മത്സരങ്ങൾ ബാക്കിയുണ്ട്, എന്തും സംഭവിക്കാം എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുമെങ്കിലും ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും കാര്യങ്ങൾ എന്നാണ്. ഇൻട്രസ്റ്റിംഗ് ആണ്. റയൽ മാഡ്രിഡിന് ടൈറ്റിൽ റേസ് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ.